Good evening all, welcoming you all to the Trivandrum District webinar series hosted by Additional Skill Acquisition Program. So we have been facing a technical difficulty in getting connected with the speaker of today's session. Apologizing for the delay, thanks for waiting. So today's session is being led by Mr. K.R. Vinod, who is the Chief Operating Officer of Kerala Maritime Board. Sri K.R. Vinod has completed his Bachelor's in Technology in Mechanical Engineering from R. Athanasius Engineering College, Kodamangalam. He then went on to pursue his Master's in Business Administration as well. So he has worked as the Chief Engineer with the Merchant Navy for about 15 years as well. So we are indeed glad to have Vinod sir joining us today. Thanks for joining us today, sir. Over to you. Studying shipping sector boats, there are three types of vessels, that means foreign vessels and coastal vessels and inland vessels. All these vessels, foreign going vessel means which plays worldwide, they have in a ship there are three departments, that is deck department, engine department and saloon, that is crew, the cooking section. In deck department, there is captain, Vovita, second mate, third mate. Similarly, in engine department, chief engineer, second engineer, third engineer, and fourth engineer, then junior engineer. Just like at saloon, the chief cook is there and saloon crew. Similarly, in coastal vessels also, these posts are there. They have all having the DG approved courses and they have to go for exams and everything. Normally, the plus two people, they can enter into this one, this world. And in coastal vessels also, there are Sarang, engine driver, and Laskers. These are the category of three types of vessel and jobs are like this. Deck department, captain. Captain means navigational side operations. And engine department means engineers. That means operation and maintenance of the machinery and other equipments on the vessels. And saloon department carrying out the cooking and serving to the people, those who are working on the vessels. All these vessels, especially in a foreign going vessel, they have to undergo a pre-sea training course. That is, after plus two, they can go for an exam for the, which is conducted by IMU, International Maritime University, that is based in Chennai. And we have one unit in Cochin also. After that entrance exam, that selection, they will go for a either for the engine side or they can go for the deck side. That means after plus two, they can opt for navigational side or engineers. Then after these course, they are getting BSc Nautical Science or BTech Marine Engineering. Similarly, we have crew training is also there. That is after PC training, crew, engine side crew, general crew training is there. Engine crew is also there. Deck crew is also there. All these courses are DG approved and Director General of Shipping, that is MM Merchant in Cochin, the Mercantile Marine Department is doing on behalf of these people are doing for DG. And tech side also, same. All this after plus two, they join as a deck cadet or engine cadet. Then after servicing, they have go for exam and further for each category. That means from the basic junior engineer, fourth engineer, third engineer, second engineer, and chief engineer. All these have specific exams are there. All these are conducted by Director General of Shipping, Mumbai. That is all over India is there. Cochin is also one of the office is there. Calcutta, Chennai, all over India, office also, sub office also there. Now Cochin is also conducting all these exams. And this coastal vessel means which vessel playing near the coastal. That means
east west of Chennai to Bombay, Chennai to Bombay to Kochi, Gujarat to Kochi, all these vessels. That they require a that vessel is a reverse vessel. They require a lesser certificate than the foreign going vessels. But the categories also all are same. As far as inland vessel is concerned, this is also a little bit less than the coastal vessel. That is the vessel which is playing inside the land. That means in the Vembanad Lake or rivers or dams, which are the vessel which are playing in these areas. In inland vessels, the Kerala Maritime Board is conducting all these exams and registration and certification of all these vessels and surveys done by Kerala Maritime Board. സോറി ഫോർ ഇന്ററപ്റ്റിംഗ്. നമുക്ക് ചാറ്റ് വിൻഡോയിൽ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, മലയാളത്തിൽ കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന് കുട്ടികളെ ചോദിക്കുന്നുണ്ട്. ആ അത് മതിയാവും സാർ, കുട്ടികൾ അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെ അതെ. ഇൻലാൻഡ് വെസൽ എന്ന് പറയുന്നത് റിവറിലും വേമ്പനാട് ലേക്ക് അങ്ങനെ ലേക്കുകളിൽ പ്ലേ ചെയ്യുന്ന വെസൽസ് ആണ്. സ്പീഡ് ബോട്ട്, ഹൗസ് ബോട്ട്, നോർമൽ പാസഞ്ചർ വെസൽസ്, നമ്മുടെ കാർഗോ വെസൽസ്, അങ്ങനെയുള്ള വെസൽസ് ആണ്. അത് അതിൻ്റെ രജിസ്ട്രേഷനും സർവേയും സർട്ടിഫിക്കേഷനും അത് ക്രൂ സർട്ടിഫിക്കേഷനും എല്ലാം ചെയ്യുന്നത് നമ്മുടെ കേരള മറൈടൈം ബോർഡാണ്, പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണ്, തുറമുഖ വകുപ്പ് ആണ് അത് കൊടുക്കുന്നത്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ ലസ്കർ ആയിട്ട് വരുന്നതിന് 8-ാം ക്ലാസ് പാസ്സായിട്ട് 1 വർഷം ഏതെങ്കിലും ഒരു ചെറിയ ബോട്ടിൽ 1 വർഷം എക്സ്പീരിയൻസ് വേണം. അത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു 4 ദിവസത്തെ കേരള മറൈടൈം ബോർഡിന്റെ നീണ്ടകരയിലും കൊടുങ്ങല്ലൂരും ഒരു ട്രെയിനിങ് സെന്റേഴ്സ് ഉണ്ട്. അവിടെ ഒരു 4 ദിവസത്തെ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ലസ്കർ കോഴ്സിന് പരീക്ഷയ്ക്ക് ഇരിക്കാം. അത് ചീഫ് എക്സാമിനർ, നമ്മുടെ തന്നെ കേരള മറൈടൈം ബോർഡ് ചീഫ് എക്സാമിനർ ഉണ്ട്, ആ ചീഫ് എക്സാമിനർ എക്സാം നടത്തും. ആ എക്സാം നടത്തി ആ പാസ്സായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ലസ്കർ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കും. കേരള മറൈടൈം ബോർഡ് ലസ്കർ കേരള പോർട്ട് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കും. ആ അത് വെച്ചിട്ട് ഹി ക്യാൻ ഓപ്പറേറ്റ് ഓൺ ദ ഹൗസ് ബോട്ട്. ഇപ്പൊ നമ്മുടെ ഇഷ്ടംപോലെ ആലപ്പുഴയിൽ ഹൗസ് ബോട്ടുകളുണ്ട്, എറണാകുളത്ത് പാസഞ്ചർ ബോട്ട് ഉണ്ട്, അതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത എഞ്ചിൻ എഞ്ചിൻ ഡ്രൈവർ എഞ്ചിൻ എഞ്ചിനീയർ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ആ പുള്ളി ഫിറ്റർ ITI ഫിറ്റർ ഡീസൽ മെക്കാനിക് എന്ന കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു ഈ 1 ഇയർ ട്രെയിനിങ്ങും ഈ 4 ദിവസത്തെ ക്ലാസ്സും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് എഞ്ചിൻ ഡ്രൈവറിന്റെ പരീക്ഷയ്ക്ക് ഇരിക്കാം. അത് നമ്മൾ ചീഫ് എക്സാമിനർ നടത്തും. ആ ചീഫ് എക്സാമിനർ നടത്തി കഴിഞ്ഞ ആ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ക്യാൻ വർക്ക് ആസ് എ ഡ്രൈവർ എഞ്ചിൻ ഡ്രൈവർ ഇൻ ഇൻലാൻഡ് വെസൽ. അതുപോലെ തന്നെ സരാങ് ഉണ്ട്, ഈ സരാങ്ങിനും ഇതേപോലെ 10-ാം ക്ലാസ് വരണം. 10-ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞിട്ട് അതാ ഓരോ ഈ ലസ്കറിൽ നിന്നാണ് ഈ ഡിവിഷൻ വരുന്നത്. ലസ്കറായിട്ട് കയറുക, 1 ഇയർ 2 വർഷം കഴിയുമ്പോൾ ഒന്നെങ്കിലും എഞ്ചിൻ ഡ്രൈവറായിട്ട് പോവാം, അല്ലെങ്കിൽ സരാങ്ങായിട്ട് പോവാം. അപ്പൊ അതിന് ഓരോ പരീക്ഷകളുണ്ട്, 4 ദിവസം ക്ലാസ് കഴിഞ്ഞിട്ട് പരീക്ഷയുണ്ട്. അപ്പൊ ആ ഇങ്ങനെയുള്ള ഹൗസ് ബോട്ടിൽ ഒരു ഹൗസ് ബോട്ട് എടുത്തു കഴിഞ്ഞാൽ നോർമലി ഒരു സരാങ് ഉണ്ടാവും, ഒരു എഞ്ചിൻ ഡ്രൈവർ ഉണ്ടാവും, 2 ലസ്കേഴ്സ് ഉണ്ടാവും. ലസ്കറിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെസല് അടുത്ത് വരുമ്പോൾ കയറുകൊണ്ട് കെട്ടലും മറ്റതും, എഞ്ചിൻ്റെ എഞ്ചിൻ ഡ്രൈവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഞ്ചിൻ ഓപ്പറേഷൻ, എഞ്ചിൻ ഫോർവേഡ് സ്റ്റേൺ അങ്ങനെ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. സരാങ് എന്ന് പറഞ്ഞാൽ നാവിഗേറ്റ് ചെയ്യും, അതിന്റെ വെസലിന്റെ റൂൾ അനുസരിച്ച് നാവിഗേറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഇൻലാൻഡ് വെസൽസിലുള്ള കാറ്റഗറീസ്. അത് ഇഷ്ടം നമ്മൾ ഇപ്പോൾ അറ്റ് പ്രസന്റ് ഇഷ്ടംപോലെ നമുക്ക് ഇപ്പൊ ഈ കോവിഡ് സീസൺ വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ പീക്ക് സീസൺ ആണ്, നമുക്ക് ഹൗസ് ബോട്ട് ടൂറിസത്തിന്റെ ഏറ്റവും ബെസ്റ്റ് സീസൺ ആണ്, ഇത് നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ ഇഷ്ടംപോലെ വേക്കൻസികളുണ്ട്. ഇപ്പൊ നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സർട്ടിഫൈഡ് ഹാൻഡ്സ് വളരെ കുറവാണ്. നമ്മൾ പലപ്പോഴും റൈഡ് ചെയ്ത് പിടിക്കുമ്പോൾ വെസൽസിലൊന്നും സർട്ടിഫൈഡ് ഹാൻഡ്സ് ഉണ്ടാവാറില്ല, ജസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ സഡൻ ഇത് ഫ്രീക്വന്റ് ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് സർട്ടിഫൈഡ് ഹാൻഡ് വെക്കേണ്ടി വരും. അപ്പൊ ഈ നമ്മുടെ കേരളത്തിലുള്ള സ്റ്റുഡൻസിനൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ലസ്കർ ആയിട്ട് ജോയിൻ ചെയ്യാം, 8-ാം ക്ലാസ്, 8-ാം ക്ലാസ് കഴിഞ്ഞാൽ ലസ്കറായിട്ട് മാത്രമേ അവന് മുകളിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. 10-ാം ക്ലാസ് ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത കാറ്റഗറിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഈവൻ 8th പാസ് ഉള്ളവർക്കും ജോലി കിട്ടാൻ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമ്മുടെ ഇവിടെ. ഇതേപോലെ തന്നെയാണ് സെയിം കോസ്റ്റൽ വെസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നമ്മുടെ കണ്ടെയ്നർ വെസൽസ് ഒക്കെ, കൊച്ചി ടു ബേപ്പൂർ, കൊച്ചി ടു കൊല്ലം, അങ്ങനെ ഓപ്പറേറ്റ്, കൊച്ചി ടു ഗുജറാത്ത് അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന വെസൽസ് ഉണ്ട്. ആ വെസൽസിലും ഇതുപോലെ തന്നെ വേക്കൻസികൾ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ചീഫ് എഞ്ചിനീയർ, സെക്കൻഡ് എഞ്ചിനീയർ, തേർഡ് എഞ്ചിനീയർ, ഫോർത്ത് എഞ്ചിനീയർ, അതുപോലെ തന്നെ ക്യാപ്റ്റൻ, ചീഫ് ഓഫീസർ, സെക്കൻഡ് മേറ്റ്, തേർഡ് മേറ്റ്, അതുപോലെ ട്രെയിനി ആയിട്ട് +2 കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനി ആയിട്ട് ജോയിൻ ചെയ്തിരുന്ന, ഇതേപോലെ എക്സാം പടിപടിയായിട്ട് എക്സാം എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ക്യാപ്റ്റൻ ഓർ ചീഫ് എഞ്ചിനീയർ വരാകാൻ പറ്റും. ഈവൻ അതുപോലെ കുക്കിംഗ് ഉണ്ട്, കുക്ക് ഉണ്ട്, ആ കുക്കിന് എന്ന് പറഞ്ഞാൽ ചീഫ് കുക്ക്, ഹോട്ടൽ മാനേജ്മെന്റ്, അതുപോലെ പ്രീസി ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ കാറ്റഗറിക്ക് പോവാം. ഈ ഫോറിൻ ഗോയിങ് വെസൽ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഹയർ ക്ലാസ് ആണ്, എന്നുവെച്ചാൽ അതിന് കുറച്ചുകൂടി കപ്പാസിറ്റി കൂടുതലുണ്ടാവും. അപ്പൊ ആ ഫോറിനിലേക്ക് പോകുമ്പോഴത്തേക്കും ആ ടൈപ്പ്, എന്നുവെച്ചാൽ അൺലിമിറ്റഡ് സർട്ടിഫിക്കറ്റ്, ഇത് ലിമിറ്റഡ് സർട്ടിഫിക്കറ്റ് ആണ് കോസ്റ്റൽ വെസൽസ് എന്ന് പറഞ്ഞാൽ, ആ സർട്ടിഫിക്കറ്റിന്റെ കപ്പാസിറ്റി അൺലിമിറ്റഡ് ആയിരിക്കും. ഇത് ബിടെക് കഴിഞ്ഞു കഴിഞ്ഞാലും അവർ ഇത് കഴിഞ്ഞ് ഈ IMU കോഴ്സ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ +2 കഴിഞ്ഞ് കഴിഞ്ഞിട്ട് IMU എൻട്രൻസ് എക്സാം നടത്തുന്നത്, ആ എൻട്രൻസ് എക്സാം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിൽ യൂറോടെക് ഉണ്ട്, യൂറോടെക്, അതുപോലെ ബോംബെയില്, മദ്രാസില്, എല്ലായിടത്തും അതുപോലെ കുറെ കോളേജസ് ഉണ്ട്. ആ കോളേജസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രീസി ട്രെയിനിങ്ങും CDCയും ഈ ജോയിൻ ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റും എല്ലാം കിട്ടും. ആ പ്രീസി ട്രെയിനിങ്ങിന്റെ എല്ലാ സർട്ടിഫിക്കറ്റ്സും കിട്ടും. അപ്പൊ അതേ രീതി, അപ്പൊ ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്, ഈവൻ ജൂനിയർ എഞ്ചിനീയർ ആയിട്ട് ജോയിൻ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫോർത്ത് എഞ്ചിനീയർ, അടുത്ത എക്സാം പാസ്സായി കഴിഞ്ഞാൽ ഫോർത്ത് എഞ്ചിനീയർ ആവാം, ഫോർത്ത് എഞ്ചിനീയർ ആയിട്ട് കുറെ നാൾ 2 വർഷം സെയിൽ ചെയ്തിട്ട് സെക്കൻഡ് എഞ്ചിനീയർ ആവാം, സെക്കൻഡ് എഞ്ചിനീയർ ആയിട്ട് 2 വർഷം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത എക്സാം എഴുതുക ചീഫ് എഞ്ചിനീയർ. അതേപോലെ തന്നെ സെയിം തന്നെ ടെക് ഡിപ്പാർട്ട്മെന്റ്, അതാണ് ഇപ്പൊ നമ്മുടെ ഷിപ്പിംഗ് മേഖലയിൽ ഏറ്റവും കൂടുതൽ വേക്കൻസികൾ. ഈ ഈ ഷിപ്പിംഗ് മാത്രമല്ല ഓഫ്ഷോറിലും ഇതേപോലെ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഡ്രില്ലിംഗ്, ഡ്രില്ലിംഗ് വെസൽസ്, അതുപോലെ ഡ്രഡ്ജേഴ്സ്, അങ്ങനെ ഇഷ്ടംപോലെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഇതാണ്. ഇപ്പോൾ ഈ അറ്റ് പ്രസന്റ് കുറച്ച് എക്സസ് ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഈ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഒരു മാന്ദ്യം വന്നതുകൊണ്ട്, നമ്മുടെ വേൾഡിൽ ഉണ്ടായ ഒരു മാന്ദ്യം വന്നതുകൊണ്ട് ഇപ്പോൾ കുറച്ച് വേക്കൻസിയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ഇനി കോവിഡിന് ശേഷം നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ഈവൻ ഫോറിൻ ഗോയിങ്ങിലാണെങ്കിലും മറ്റേ വെസൽസിലാണെങ്കിലും ഈവൻ ഓഫ് ഷോർ വെസൽസിലാണെങ്കിലും ഇഷ്ടംപോലെ സാധ്യതകളുള്ള ഒരു ഇതാണ്. അപ്പൊ ഇങ്ങനെ +2 അതുപോലെ 8th 10th ആ സ്റ്റാൻഡേർഡിൽ പഠിച്ച കുട്ടികൾ ഇത് ഈ കോഴ്സുകൾ ഇതിനെ ഈ ഈവൻ നമ്മുടെ ഇൻലാൻഡ് വെസൽസിലുള്ള കോഴ്സിനെ പറ്റി ആർക്കും തന്നെ അറിയില്ല. അത് നമുക്ക് എല്ലാവരെയും അറിയിച്ച് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈവൻ ഈ ഇൻലാൻഡ് വെസൽസിന്റെ കോഴ്സ് ഗൾഫിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഇഷ്ടംപോലെ വേക്കൻസീസ് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ അത് എല്ലാവരെയും ഇതായിട്ട് ഇത് മനസ്സിലാക്കുക. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കേരള പോർട്ട് ഡിപ്പാർട്ട്മെന്റ്, കേരള മറൈറ്റൈം ബോർഡിൽ, ഞങ്ങളുടെ ഓൾ ഓവർ കേരള ഓഫീസസ് ഉണ്ട്. അതായത് 4 ഓഫീസ് ഉണ്ട്, വിഴിഞ്ഞം, കൊല്ലം, ആലപ്പുഴ, കൊടുങ്ങല്ലൂര്, വേപ്പൂര്, കണ്ണൂര്. ഈ 4 ഓഫീസുകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, സർട്ടിഫിക്കേഷൻ എങ്ങനെയാണ് എല്ലാം അവിടെ പറഞ്ഞു തരും. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ വന്ന് എൻക്വയറി ചെയ്യുക, അല്ലെങ്കിൽ കേരള മറൈറ്റൈം ബോർഡ് ഏതെങ്കിലും ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പറയാൻ പറ്റും. ഇതാണ് ഇപ്പൊ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഉള്ള ടൈമാണ്. അപ്പൊ അത് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം എല്ലാവരും. അതെന്നാണ് അത് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ഓക്കെ, ഹലോ. ഹലോ സർ, നമുക്ക് കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സർ, നമുക്ക് ഒരു ഒരു കുട്ടി ചോദിച്ചിരിക്കുന്നത് പെൺകുട്ടികൾക്ക് ഷിപ്പിംഗ് മേഖലയിലുള്ള അവസരങ്ങളെ കുറിച്ചാണ്. പെൺകുട്ടികൾക്കും ഇഷ്ടം ഇപ്പോൾ വേക്കൻസീസ് ഉണ്ട്. നമ്മൾ കേട്ട് കാണുമ്പോൾ ഒരു രാധിക, ക്യാപ്റ്റൻ രാധിക, നമ്മുടെ ഭാരത് സീമ, ലക്ഷദ്വീപ് വെസൽസിൽ ഓപ്പറേറ്റ് ചെയ്തതാണ്. അപ്പൊ പെൺകുട്ടികൾക്ക് ഇതിനകത്ത് ഇഫ് ദേ ആർ ഇൻട്രസ്റ്റഡ് ദേ ക്യാൻ ജോയിൻ.
when foreign foreign crew foreign crews system pole engineers അല്ലെങ്കിൽ ക്യാപ്റ്റൻസ് പെൺകുട്ടികളുണ്ട് ഓൾറെഡി. നമ്മളെ ഇന്ത്യയിലും അത് സെലക്ട് ആയിട്ടുണ്ട്. ക്യാപ്റ്റൻ രാജ് നമ്മൾ നിങ്ങൾ കേട്ടതാണ്, ഒരു ഫേമസ് ഒരു ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ഒക്കെ ചെയ്തതാണ് രാധിക എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ. നമ്മുടെ ഭാരസീമ ഷിപ്പ് ലക്ഷദ്വീപ് ടു കൊച്ചി ഓപ്പറേറ്റ് ചെയ്യുന്ന വെസലിൽ ഉണ്ടായിരുന്നതാണ്. അടുത്ത എല്ലാ എല്ലാ മേഖലയിലും പെൺകുട്ടികൾക്ക് എലിജിബിലിറ്റി ഈക്വൽ ആണല്ലേ സാർ? ഇതില് വെസൽസിന്റെ അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടില്ല. മറ്റേ ഫോറിൻ ഗോയിങ് വെസൽസിന്റെ ഒക്കെ ഓൾറെഡി ഡി ജി ഷിപ്പിംഗ് ഓൾറെഡി റൂൾസ് ആയിട്ടുണ്ട്. ഓക്കെ സാർ, മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത് നമ്മുടെ എൻ എസ് ഡി സി സർട്ടിഫിക്കേഷനിലൂടെ ഈ ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം സെക്ടറിൽ സ്കിൽ കോഴ്സ് പഠിച്ച കുട്ടികൾക്ക് ഇതിൽ എന്തെങ്കിലും തൊഴിലവസരം ലഭ്യമാണോ? എൻ എസ് ഡി സി നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് സർട്ടിഫിക്കേഷനിലൂടെ ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം സെക്ടറിലെ സ്കിൽ കോഴ്സുകൾ, ഷോർട്ട് ടേം സ്കിൽ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്ത കുട്ടികൾക്ക് ഈ മേഖലയിൽ എന്തൊക്കെ അവസരങ്ങളാണ് ഉള്ളത്? ആ അവർക്ക് ഞാൻ പറഞ്ഞല്ലേ, ഇവർക്ക് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഉണ്ട്? ഇപ്പൊ ക്രൂ ആയിട്ട് പോകുന്നതിന് ഹോസ്പിറ്റാലിറ്റിയിൽ ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ മറ്റേ കാറ്ററിംഗ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ ഇവൻ ആ കോഴ്സ് ചെയ്താലും ഈ ഇതൊരു മാൻഡേറ്ററി ഇതാണ്, 1 ഇയർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പൊ അത് അവരെടുത്തതിന് ശേഷം നമുക്കത് അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. 8th ഇപ്പൊ ലസ്കറായിട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ 8th കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ എസ് ഡി സിയിൽ ഏത് കോഴ്സാണ് അവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പം ഉണ്ടാവും. എൻ എസ് ഡി സിയിൽ ഏത് കോഴ്സാണ് ചെയ്ത് കുട്ടി ചെയ്ത് ആപ്പിലൂടെ തന്നെ ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം സെക്ടറിലെ സ്കിൽ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ഷോർട്ട് ടേം സ്കിൽ കോഴ്സുകളാണ്. അപ്പൊ അങ്ങനത്തെ കോഴ്സുകൾ ചെയ്യുന്നത് ഒരു ആഡ് ഓൺ, ആ ഇത് ആഡ് ഓൺ ആയിട്ട് പറയാം. എസ്പെഷ്യലി ഇൻ ഹൗസ് ബോട്ട് ടൂറിസത്തില് ഈ ഹോസ്പിറ്റാലിറ്റി ഇസ് എ മാൻഡേറ്ററി, ഫോറിനേഴ്സ് ആയിരിക്കും കൂടുതൽ വരുന്നത്. അപ്പൊ ആ അതൊരു ആഡ് ഓൺ കോഴ്സ് ആയിട്ട് നമുക്കത് ഇത് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഹൗസ് ബോട്ടുകളിൽ വരുന്ന ഫോറിനേഴ്സ് ഒക്കെ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് കിട്ടുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ അത് ഹൗസ് ബോട്ട് മേഖലയിൽ നമ്മൾ തന്നെ ഡിപ്പാർട്ട്മെന്റ് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ തന്നെ ഒരു ആഡ് ഓൺ കോഴ്സ് എന്നുള്ള രീതിയിൽ ഈ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് അങ്ങനെയുള്ള ഒരു കോഴ്സ് നടത്താനുള്ള ഒരു പ്രൊപ്പോസൽ നോക്കും. ഓക്കെ സാർ, ഓക്കെ സാർ. സാർ ഇതിൽ നമുക്ക് കുട്ടികളെ പൊതുവേ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് കുട്ടികൾക്ക് ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അതായത് ഇപ്പം ഒരു 8-ാം ക്ലാസ് കഴിയുന്ന കുട്ടികൾക്ക് പറ്റുന്ന കോഴ്സുകൾ, അതേപോലെ 12-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ, അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്തവർ, പി ജി കഴിഞ്ഞവർ, അങ്ങനെ നമ്മൾ 4 തിരിക്കുകയാണെങ്കിൽ സാർ ഓരോ മേഖലയായിട്ട് ഒന്ന് നമുക്ക് എലിജിബിലിറ്റി ഒന്ന് പറഞ്ഞു പോകാൻ പറ്റും, ഒന്ന് കുട്ടികൾക്ക് ഒരു ക്ലാരിറ്റിക്ക് ആയിട്ട്. പഠിച്ച ഒരു കുട്ടിക്ക് നമ്മുടെ ഇൻലാൻഡ് വെസലാണ് ലസ്കർ കോഴ്സ് ചെയ്യുക. ലസ്കർ ഞാൻ പറഞ്ഞല്ലേ, ഒരു ഷിപ്പിലൊരു 1 ഇയർ മറ്റേ ഏതെങ്കിലും ഒരു ബോട്ടിൽ ഒരു 1 ഇയർ അവൻ ട്രെയിനി ആയിട്ട് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 4 ഡേയ്സ് കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, കേരള മറൈടൈം ബോർഡ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് ലസ്കറായിട്ട് കയറാം, പക്ഷെ അതിന്റെ മുകളിലേക്ക് അവർക്ക് പോകാൻ പറ്റില്ല. ആ ലസ്കർ എന്ന കാറ്റഗറിയിൽ തന്നെ നിൽക്കേണ്ടി വരും. ഒരു അതിനൊരു ഡ്രോബാക്ക് അതാണ്. അതേസമയം ഈ കുട്ടി 10-ാം ക്ലാസ് ഉണ്ടെങ്കിൽ, 10th പാസ്സായിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് സരാങ് ആവാം. ലസ്കറായിട്ട് 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരീക്ഷ എഴുതി കഴിഞ്ഞാൽ സരാങ് കാറ്റഗറി, എന്നുവെച്ചാൽ ഈ ബോട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന മാസ്റ്റർ ഉണ്ടല്ലോ ആ കാറ്റഗറിയിലേക്ക് പോകും. ഈവൻ ഈ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 8-ാം ക്ലാസ് ഇത് കോഴ്സും മറ്റേ മറൈൻ മെക്കാനിക് ഡീസൽ മെക്കാനിക് എന്ന കോഴ്സ് തന്നെ അയാൾക്ക് എഞ്ചിൻ ഡ്രൈവറായിട്ട് പോകും. അങ്ങനെ ആ ഈ നമ്മുടെ ഇൻലാൻഡിലെ ഏറ്റവും കൂടുതലാണ്. പിന്നെ പ്ലസ് ടു കഴിഞ്ഞവർക്കാണ് ഷിപ്പിംഗ്, മറ്റേ മറ്റുള്ള ഷിപ്പിങ്ങുകളിലേക്ക് കൂടുതൽ ചാൻസസ്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഞാൻ പറഞ്ഞ IMU കണ്ടക്ട് ചെയ്യുന്ന എക്സാം പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് നാവിഗേഷൻ സൈഡിലേക്കും പോവാം, എഞ്ചിൻ സൈഡിലേക്കും പോവാം, ഈവൻ ക്രൂ സൈഡിലേക്കും പോവാം. പിന്നെ
എഞ്ചിൻ കുറവ് എന്നുള്ള ഒരു ഇത് നടത്തുന്നുണ്ട് അവര്. ആ അതിന്റെ അകത്ത് ഈ 10-ാം ക്ലാസ് കഴിഞ്ഞവർക്കും 8-ാം ക്ലാസ്. ഹലോ ഹലോ ആ സർ, ഇടയ്ക്ക് ഒന്ന് ബ്രേക്ക് ആയിരുന്നു സർ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ സർ? ആ ഇപ്പൊ കേൾക്കുന്നുണ്ട്, ക്ലിയർ ആണ്. ഓക്കെ ഓക്കെ സർ. ആ ശരി, അപ്പൊ നമ്മള് 12-ാം ക്ലാസ് വരെയാണ് പറഞ്ഞു നിർത്തിയത്. അപ്പൊ ഒരു ഡിഗ്രി പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള അവസരങ്ങളെ കുറിച്ച് ഒന്ന് പറയാമോ? ഹലോ ഹലോ, ഓഡിബിൾ ആണോ സർ? ഡിഗ്രി കാറ്റഗറി വന്നത് നമുക്ക് ഡിഗ്രി കാറ്റഗറിയിലേക്ക് MBA മാനേജ്മെന്റ്, മാനേജ്മെന്റിൽ തന്നെ ഷിപ്പിംഗ് ഉണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്, അങ്ങനെ കുറെ കാറ്റഗറീസ് ഉണ്ട്. അതിന്റെ അകത്തേക്ക് വേണ്ടി ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് പോകും. അതുപോലെ തന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ട് അങ്ങനെയുള്ള കോഴ്സ് ഇതുണ്ട്. നമ്മുടെ കാർഗോ എക്സ്പോർട്ട് ഇമ്പോർട്ടിന്റെ ഇതുണ്ട്, ഷിപ്പിംഗ് ലോജിസ്റ്റിക്സിന്റെ കുറെ കോഴ്സുകൾ അത് ചെയ്യാൻ പറ്റും. അത് IMU അണ്ടറിലുണ്ട്, പിന്നെ പല യൂണിവേഴ്സിറ്റികളും നടത്തുന്നുണ്ട്, പിന്നെ പ്രൈവറ്റ് ആയിട്ടും ഇവരെ നടത്തുന്നു ഡിഗ്രി കഴിഞ്ഞവർ. അവർ MBA ആയിരിക്കും. കൊച്ചിയിലെ IMU ക്യാമ്പസിലുണ്ട് അവർ. അതുപോലെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഓപ്പണിങ്സ് അങ്ങനെ ഉണ്ടാവും സ്പെസിഫിക് ആയിട്ട്? PG കഴിഞ്ഞവർക്ക്, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്ക്, പിന്നെ ഈവൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞാലും ഈ MBA ലോജിസ്റ്റിക് എടുത്തു കഴിഞ്ഞാലും കുറെ വേഗത്തിയുണ്ട്. ഇഷ്ടംപോലെ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഒരു ചോദ്യം വന്നിരിക്കുന്നത് മെർച്ചന്റ് നേവിയിലെ പെൺകുട്ടികൾക്ക് അവസരങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. ഷിപ്പിംഗ് സെക്ടറിലെ തൊഴിലവസരങ്ങളിലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. കേൾക്കാമോ? കേൾക്കുന്നുണ്ട് സാർ. സാർ ഞാൻ പറയുന്നത് സാർ, ഒരു ചോദ്യം വന്നിരിക്കുന്നത് ഷിപ്പിംഗ് സെക്ടറിലെ തൊഴിലവസരങ്ങളിലെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ബെനിഫിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ ഷോറിനേക്കാളും ഹയർ സാലറി. ഇപ്പോ ഒരു ചീഫ് എഞ്ചിനീയർ ഹീസ് ഗെറ്റിംഗ് അറൌണ്ട് 4 crore. Even coastal vessels also, they are getting 3-4 lakhs. Nalloru career aanu, but it is a risky job. Adu mathra illatha oru pratheegathe ullu. You have to save yourself. Adana ende the best career aanu. Even once you become the captain or chief engineer, they can come to shore. കേക്കാമോ? ഹലോ, സാലറിയാണ് മോണിറ്ററി ബെനിഫിറ്റ് എന്ന് പറഞ്ഞ സാലറിയാണ് മോണിറ്ററി ബെനിഫിറ്റ്. ഈവൻ കരിയർ ഓൾസോ യു ക്യാൻ ഗോ അപ് വെരി ഫാസ്റ്റ് അപ് ടു ക്യാപ്റ്റൻ ഓർ ചീഫ് എഞ്ചിനീയർ. ദെൻ ഈവൻ ഇഫ് യു ആർ ബിക്കം ക്യാപ്റ്റൻ ഓർ ചീഫ് എഞ്ചിനീയർ, യു ക്യാൻ കം ടു ഷോർ ഓൾസോ. Even offshore or shore superintendent of the vessel or a surveyor of the vessel, just like Indian Registry of Shipping, Lloyd Registry of Shipping, all they require chief surveyors and surveyors, all the angane varumbodhekkum angane ulla career wise nokkumbodhu nalloru bright future. Only thing that they have brave enough to work in that atmosphere. That means everybody, rolling is there, pitching is there, in that especially in the monsoon. Appa aa kalavasthayilum avarku work cheyan sadhikkunna aalkarane valare nalla aayirunnu. Monetary benefit ennu parna salary aanu. Salary namukku ivide ee shore le ninnu kaiyinja 8-12 lakhs oru salary orthu kittan povunnu. As a chief engineer company, even crew also, they were getting more than 1.5 lakhs per month.
ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിച്ചിരിക്കുന്നത് നിഹാസ് ആണ്. നിഹാസ് ചോദിക്കുന്നത്, ഞാൻ പ്ലസ് ടു പാസ്സായ സ്റ്റുഡന്റ് ആണ്, എനിക്ക് മെർച്ചൻ്റ് നേവിയിൽ ജോലിക്ക് കിട്ടാനായിട്ട് 6 മന്ത് കോഴ്സ് പഠിച്ചാൽ മതിയാവുമോ? പ്ലസ് ടു പാസ്സായ കുട്ടി എന്തിനു വേണ്ടിയിട്ട് മെർച്ചന്റ് നേവിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് 6 മന്ത് കോഴ്സ് ജോയിൻ ചെയ്യുന്നത് സഫിഷ്യന്റ് ആയിരിക്കുമോ എന്നുള്ളതാണ്. 6 മന്ത് കോഴ്സ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ക്രൂ ജനറൽ ക്രൂ ക്രൂ ട്രെയിനിങ് എന്ന് 6 മന്ത്സ് ആണ്. മറ്റേ പിജി ട്രെയിനിങ്ങും അതിന്റെ കൂടെ 6 മന്ത്സ് ട്രെയിനിങ്ങും ഉണ്ട്. അത് യൂറോടെക് അങ്ങനെയുള്ള കോളേജുകൾ നടത്തുന്നുണ്ട്. 6 to 1 അത് ഡി ജി ഇത് വരെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴ്സ് എല്ലാം നടത്തുന്നത് ഡി ജി അപ്രൂവ്ഡ് ആണോ എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അപ്രൂവ് ചെയ്ത സ്കൂളുകൾ അല്ലെങ്കിൽ കോളേജുകളാണോ ഇത് നടത്തുന്നതെന്ന് അറിയണം. ചിലപ്പോൾ ഈ അംഗീകാരമില്ലാത്ത കോളേജുകൾ നടത്തിയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ജോലി കിട്ടാനുള്ള ഒരു സ്കോപ്പ് ഇല്ല. വൺസ് ഇത് ഡി ജി അപ്രൂവ്ഡ് കോഴ്സസ് ആണെങ്കിൽ അവർ സി ഡി സി അവർ ഷിപ്പിൽ പോകാനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്, കണ്ടിന്യൂസ് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് സി ഡി സി കിട്ടും. സി ഡി സി കിട്ടിയാൽ മാത്രമേ ഷിപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അത് അതാണ് അവർ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. ഈവൻ 6 മന്ത്സോ 1 ഇയറോ കോഴ്സ് ആണെങ്കിൽ തന്നെ ആ കോഴ്സ് ഡി ജി അപ്രൂവ്ഡ് കോഴ്സ് ആണോ എന്നത് അവർ തന്നെ പറയും. ഈവൻ ദ കോളേജസ് ഓർ യൂണിവേഴ്സിറ്റി ആരാണ് നടത്തുന്നത് വെച്ചാൽ അവർ പറയും ഇത് ഡി ജി അപ്രൂവ്ഡ് ആണ്. യു ക്യാൻ ചെക്ക് ഓൺ ദ സൈറ്റ് ഓൾസോ ഡി ജി അപ്രൂവ്ഡ് കോളേജസ്. ഡി ജി ഷിപ്പിംഗിന്റെ സൈറ്റ് ഉണ്ട്, ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ സൈറ്റ് ഉണ്ട് ഡി ജി ഷിപ്പിംഗ്. ആ ഡി ജി ഷിപ്പിംഗിൽ കയറിയിട്ട് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് ഏതൊക്കെ കോളേജുകളാണ് അപ്രൂവ്ഡ് എന്നുള്ളത് അതിൻ്റെ അകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ലൈക്ക് യൂറോടെക്ക്, അങ്ങനെ തുലാനി ഷിപ്പിംഗ്, ഈവൻ അങ്ങനെ കുറേ ഷിപ്പിംഗ് കമ്പനികളുണ്ട്, അവരെല്ലാം അപ്രൂവ്ഡ് ആണ്. ഈവൻ HIMT കോയമ്പത്തൂർ മറൈൻ എഞ്ചിനീയറിംഗ് കോളേജ്. സ്പെസിഫിക് ആയിട്ട് ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഏത് കോഴ്സിന് പോകുമ്പോഴും ഇത് അംഗീകാരമുള്ള കോഴ്സ് അപ്രൂവ്ഡ് കോഴ്സ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ക്രൂവായിട്ട് ചേരാം. ഇവൻ ഞാൻ പറഞ്ഞില്ല IMU ഈ പ്ലസ് ടു കഴിഞ്ഞ കുട്ടി IMUവിൻ്റെ ടെസ്റ്റ് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ എയ്തർ ഇൻ ദ ഡെക്ക് ഓർ എഞ്ചിൻ സൈഡ് ഹി ക്യാൻ ജോയിൻ. അത് ആഫ്റ്റർ 4 ഇയർ ഈസ് ഗെറ്റിംഗ് ആഫ്റ്റർ 3 ഇയേഴ്സ് ഈസ് ഗെറ്റിംഗ് BSc നോട്ടിക്കൽ സയൻസ്. ആഫ്റ്റർ 4 ഇയർ ഹി ഈസ് ഗെറ്റിംഗ് BTech മറൈൻ. ഉണ്ട് ഡിഗ്രി കഴിഞ്ഞവർ ഞാൻ പറഞ്ഞല്ലേ IMU ഇന്ത്യൻ മറൈറ്റൈം യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഈവൻ കൊച്ചിൻ ക്യാമ്പസിൽ MBA ലോജിസ്റ്റിക്സ്, MBA ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് അങ്ങനെ അഡീഷണൽ കോഴ്സസ് ഉണ്ട്. അത് ഇത് ഇത് ഈ കോഴ്സസ് പഠിച്ചു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ഇഷ്ടംപോലെ ചാൻസസ് ഉണ്ട്. നമ്മളില്ലേ ട്രാഫിക് മാനേജർ, മേജർ പോർട്ടലാണ് ട്രാഫിക് മാനേജർ, അസിസ്റ്റന്റ് ട്രാഫിക് മാനേജർ, അതിനൊക്കെ ഈ ബേസിക് ഇതാണ് പറയുന്നത്, ലോജിസ്റ്റിക് കോഴ്സസ് ആണ്. ഹലോ സർ. ഓക്കെ സർ. ഹലോ സർ. ഓക്കെ സർ. അടുത്ത ചോദ്യം, ദ ഏജൻസീസ് ഓഫറിംഗ് മറൈറ്റൈം കോഴ്സസ് ആർ ഓഫറിംഗ് പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, ഇത് എത്രമാത്രം വിശ്വസനീയമാണ്? അത് അറ്റ് പ്രസന്റ് ഈ ദോസ് ഹു ആർ കണ്ടക്ട് ഈ കോഴ്സ് നടത്തുന്ന കോളേജ് അവര് പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റി പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഷിപ്പിംഗ് ആ കമ്പനിക്ക് സപ്പോസ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ തുലാനി ഷിപ്പിംഗ്, തുലാനി ഷിപ്പിംഗിന് അവർക്ക് ഷിപ്പുകളുണ്ട്. അപ്പൊ അവർക്ക് ദേ ക്യാൻ പ്ലേസ് ദറ്റ് കാൻഡിഡേറ്റ്സ് ഓൺ ദ ഓൺ ദെയർ ഓൺ ബോർഡ് വെസൽ. പിന്നെ കുറെ കോളേജസ് വേറെ പല ആളുകളായിട്ട് ടൈപ്പ് ഉണ്ട്, പല കമ്പനികളായിട്ട് ടൈപ്പായി അങ്ങനെ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അതൊരു കൺഫേമേഷൻ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. എവരിബഡി വിൽ സേ ദറ്റ് ഐ വിൽ ഗിവ് പ്ലേസ്മെന്റ് ആഫ്റ്റർ ദിസ് കോഴ്സ് ബട്ട് ഫൈനലി യു വിൽ നോട്ട് ഗെറ്റ് എനി ഓപ്പർച്യൂണിറ്റീസ്. അതാണ് സംഭവിക്കാറ്. ഈവൻ ഇങ്ങനെ എടുക്കുന്ന ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തുലാനി
അങ്ങനെ ഒന്ന് രണ്ട് ഒരു ഷിപ്പിംഗ് കമ്പനി തന്നെ അവർ ദേ ഹാവ് ദെയർ ഓൺ കോളേജസ് ദേ വിൽ സെലക്ട് ദറ്റ് കാൻഡിഡേറ്റ് ഫ്രം പുറത്തുനിന്ന് അവർ തന്നെ ഇന്റർവ്യൂ നടത്തി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ട് അറ്റ് പ്രസന്റ് എല്ലാ കോളേജും ഇല്ല ചില ഈവൻ സിനർജി ഷിപ്പിംഗ് സിനർജി ഒക്കെ അവർ അവരുടെ കാൻഡിഡേറ്റ്സിനെ പ്ലസ് ടു പഠിച്ച പിള്ളേരെ അവർ തന്നെ ഇന്റർവ്യൂ നടത്തി അവർ ഏത് അവരുടെ കൺസേൺഡ് കോളേജുകളിൽ ക്ലാസ് നടത്തി അവരുടെ വെസലിൽ തന്നെ പ്ലേസ്മെന്റ് നടത്തുന്നുണ്ട് അത് നമ്മൾ ഫുള്ളായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല നമ്മൾ കൺഫേം ആക്കണം അത് ട്രെയിനിങ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അറിയാം അത് ഇവർക്ക് ഷിപ്പിംഗ് കമ്പനി മറ്റവരുമായിട്ട് കണക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ അപ്പം അത് ഫുള്ളായിട്ട് വിശ്വസിക്കണേ അവർ നിങ്ങൾ അവിടെ ഇപ്പം ഒരു ഡയറക്റ്റ് എടുക്കുന്നതാണെങ്കിൽ യു ക്യാൻ ട്രസ്റ്റ് ഏത് കമ്പനിയാണെങ്കിലും ഇപ്പോൾ ഗ്രേറ്റ് ഈസ്റ്റേണോ അങ്ങനെയുള്ള കമ്പനി ഡയറക്റ്റ് ദേ റിക്രൂട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആൻഡ് ദേ വിൽ ഗിവ് ട്രെയിനിങ് ഓൺസ് അങ്ങനെ കൊടുക്കുന്നവരുണ്ട് അങ്ങനെയാണെങ്കിൽ കൺഫേം ആണ് ഹലോ സർ ഹലോ സർ ഗവൺമെന്റുമായിട്ട് ടൈപ്പ് കുട്ടികൾക്ക് അവൈലബിൾ ആണ് ഇപ്പോ ഇപ്പോ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ട് കുറെ ഉണ്ട് നമ്മുടെ വൈശാഖിലുണ്ട് ചെന്നൈയിലുണ്ട് എന്നുവെച്ചാൽ ഈ ഇവര് തന്നെ ഏറ്റവും കൂടുതൽ അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു സ്ഥാപനം എന്ന് പറയുന്നു ഏത് ഗവൺമെന്റ് നടത്തുന്നതാണോ അതെ സർ അതായത് ഈ വിശ്വാസയോഗ്യമായ രീതിയിൽ അല്ല ഇതിപ്പോ ഈ വിശ്വാസയോഗ്യത ഈവൻ യൂറോടെക് നമുക്ക് വിശ്വസിക്കാവുന്ന സ്ഥലമാണ് എച്ച് ഐ എം ടി ഈവൻ പ്രൈവറ്റ് ആണെങ്കിൽ എച്ച് ഐ എം ടി ഒക്കെ വിശ്വസിക്കാവുന്ന അവരൊക്കെ ഡി ജി അപ്രൂവ്ഡ് കോഴ്സസ് ആണ് ഈവൻ നമ്മുടെ ഗവൺമെന്റിന്റെ തന്നെ കോളേജസ് ഉണ്ട് ബോംബെയിലുണ്ട് കൽക്കട്ടയുണ്ട് എഞ്ചിനീയറിംഗ് നടത്തുന്ന എഞ്ചിനീയറിംഗിന്റെ ഉണ്ട് നോട്ടിക്കലിന്റെ ഉണ്ട് ഈവൻ ചെന്നൈയിലുണ്ട് വിത്തിൻ കേരള പറയുകയാണെങ്കിൽ നമുക്ക് കേരളയില് ഐ എം യുവിന്റെ കൊച്ചി ക്യാമ്പസ് ഉണ്ട് അത് അവിടെ മറ്റേ തുടങ്ങിയിട്ടില്ല എഞ്ചിനീയർ മറ്റേ ബിടെക് തുടങ്ങിയിട്ടില്ല അപ്പൊ അവര് ഡിപ്ലോമ ഉണ്ട് എം ബി എ ഉണ്ട് ഡിപ്ലോമ ഉണ്ട് ലോജിസ്റ്റിക്സിന്റെ ഒക്കെ ബിടെക് അവർ തുടങ്ങിയിട്ടില്ല പിന്നെ ഹുസാറ്റിലുണ്ട് ബിടെക് അത് വിശ്വസനീയമാണ് ഈവൻ കൊച്ചിൻ ഷിപ്പ്യാർഡ് നടത്തുന്നുണ്ട് അത് ബിടെക് കഴിഞ്ഞവർക്കാണ് കേട്ടോ ബിടെക് കഴിഞ്ഞ വൺ ഇയർ ട്രെയിനിങ് ആണ് അതൊക്കെ വിശ്വസനീയമാണ് എല്ലാം ഇങ്ങനെയുള്ള കോഴ്സസ് എല്ലാം വിശ്വസനീയമാണ് എവിടെയാണെങ്കിലും ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഡി ജി അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണോ അവരുടെ ഡി ജിയുടെ സർട്ടിഫിക്കേഷൻ ഉണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യേണ്ടത് ഈവൻ ഇപ്പം നമ്മളിപ്പോൾ യൂറോടെക്കിലാണെങ്കിൽ യൂറോടെക്കിന് ഡി ജി അപ്രൂവ് ആണ് അത് ഈവൻ നമ്മുടെ ഡി ജിയുടെ സൈറ്റിൽ കയറിയിട്ട് ദ ഇൻസ്റ്റിറ്റ്യൂട്ട് വിച്ച് ആർ അപ്രൂവ്ഡ് എന്നുള്ളതിന് നമ്മൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അല്ലെങ്കിൽ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈവൻ ഈ ഇൻഡിവിജ്വൽസിന്റെ സർട്ടിഫിക്കറ്റും നമുക്കറിയാൻ പറ്റും സപ്പോസ് ഐ ഹാവ് എ സർട്ടിഫിക്കറ്റ് ചീഫ് എഞ്ചിനീയർ സർട്ടിഫിക്കറ്റ് ഉണ്ട് ആ സർട്ടിഫിക്കറ്റ് നമ്പർ യു ഗീവ് ദ സർട്ടിഫിക്കറ്റ് നമ്പർ ആൻഡ് ദാറ്റ് വൺ ഇൻഡോസ് നമ്പർ ഇസ് ഇൻഡിവിജ്വലിന് ഓരോ നമ്പർ ഉണ്ട് ആ നമ്പർ കൊടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണുള്ളതെന്ന് കാണിച്ചു തരും ഡി ജിയിൽ അങ്ങനെ ഒരു ഫുൾ ഡിജിറ്റലൈസേഷൻ ആയിട്ടുണ്ട് ഡയറക്ടർ ജനറൽ ഓഫീസ് ഓക്കേ സർ താങ്ക് യു അടുത്ത ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചതുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് ഗേൾസിന് നേരിടേണ്ടി വരുന്ന ചലഞ്ചസ് ഏതൊക്കെയാണ് ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് നമ്മളെ ഈ റോളിംഗ് പിച്ചിങ് ഷിപ്പിന്റെ മൂവ്മെന്റ് എന്നുള്ള ഒരു എട്ട് ടൈപ്പ് മൂവ്മെന്റ് ഉണ്ട് യായിങ് പോയി അങ്ങനെയുള്ള ഒരു അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ചിലർ ഛർദിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും പിന്നെ ഇപ്പൊ എഞ്ചിനീയർ ഷിപ്പിലെ എഞ്ചിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ വി ആർ നമ്മൾ നമ്മൾ യു ഹാവ് ടു വർക്ക് യുവർ ഓൺ ഹാൻഡ്സ് നമ്മുടെ ഷോറിൽ എഞ്ചിനീയർ പോലെ അല്ല ഷോറിൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ വി ഹാവ് ഗിവൺ ഓൺലി ഡയറക്ഷൻ ടു ദ പീപ്പിൾ ഹു ആർ വർക്കിംഗ് അണ്ടർ യു അതാണ് വ്യത്യാസം നമ്മള് നമ്മളുടെ കൈകൊണ്ട് ഇപ്പൊ സപ്പോസ് ഒരു എഞ്ചിൻ അല്ലെങ്കിൽ ഒരു എഞ്ചിന്റെ ഒരു പാർട്സ് മാറ്റണം അത് നമ്മളൊരു അസിസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ ഒരാളുണ്ടാവും ചിലപ്പോൾ അസിസ്റ്റ് ചെയ്യാൻ ആളുണ്ടാകത്തില്ല പക്ഷെ എന്നാലും നമ്മളത് ചെയ്യും നമ്മൾ ആ രീതിയിൽ ഷിപ്പിംഗ് സെക്ടറിലെ ട്രെയിനിങ് ആ രീതിയിൽ തന്നെ ഉണ്ട് അപ്പൊ ആ അതാണ് മെയിൻ ചലഞ്ചസ് ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മൂവ്മെന്റ്
ഷിഫ്റ്റ് ഉണ്ട്, അങ്ങനെയുള്ള നോർമലി അത് ഇത്രമാത്രമുള്ളു ചലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലേഡീസ് എന്ന് പറഞ്ഞാൽ ഈ ഈ ഇത് കടലുമായിട്ട് ഒന്ന് പോരുന്നത്. അപ്പൊ നമ്മൾ നമ്മൾ ശരിക്കൊരു തുഫാൻ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു അല്ലെങ്കിൽ മറ്റേ തണുപ്പ് വരിക, നമ്മളിപ്പോ സപ്പോസ് വി ആർ ഗോയിങ് ടു കാനഡ, വെരി എക്സ്ട്രീം ലോ ടെമ്പറേച്ചർ, അങ്ങനെയൊക്കെ ഉള്ള ആ സിറ്റുവേഷനൊക്കെ ഡീൽ ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവർ വർക്ക് ചെയ്യുന്നത് ഇപ്പൊ സപ്പോസ് ചിലപ്പോൾ വൺ ഗേൾ വിത്ത് ഓൾ മെയിൽ സ്റ്റാഫ്, ഈവൻ സം ഓഫ് ദം ഹാവിങ് ഫാമിലി ഓൾസോ, അത് അതുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള അത്രയ്ക്കുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇതൊരു ചലഞ്ചിങ് ജോബാണ് ലേഡീസിനെ സംബന്ധിച്ച്, അത്രയ്ക്ക് ഒരു ഡയർ വേണം. ഓക്കെ സർ, അതുപോലെ തന്നെ മെർച്ചന്റ് നേവി കോഴ്സസ് എന്ന ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ഉണ്ടോ? യൂണിവേഴ്സിറ്റി ഇത് ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യൻ മറൈടൈം യൂണിവേഴ്സിറ്റി, അത് അവരുടെ അണ്ടറിലാണ് ഈ മെർച്ചന്റ് നേവി കോഴ്സസ് എല്ലാം ഇപ്പൊ നടക്കുന്നത്. നമ്മുടെ പിന്നെ ഈവൻ നമ്മുടെ ഇവിടെ ഉണ്ട് സിഫ്നെറ്റിന് കോഴ്സസ് ഉണ്ട്, നമ്മുടെ എറണാകുളത്ത് സിഫ്നെറ്റില്ലേ, അത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ടൈപ്പാണ്. ഈവൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റി നടത്തുന്നുണ്ട്. ഓക്കെ സർ, താങ്ക് യു സർ. ഓക്കെ സർ, താങ്ക് യു സർ. ഹോട്ടൽ മാനേജ്മെന്റ് ഏരിയയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഇത്രമാത്രം സ്കോപ്പ് ഉണ്ട് ഷിപ്പിംഗ് സെക്ടർ. ഷിപ്പിംഗ് സെക്ടറിലെ സ്കോപ്പ് ഉണ്ട്. ഈവൻ അത് അത് നമ്മളുടെ ഇവിടെ അല്ല, അത് യൂറോപ്പിലാണ് കൂടുതൽ സ്കോപ്പ്. പാസഞ്ചർ വെസൽസ് ഉണ്ടല്ലോ, പാസഞ്ചർ വെസൽസിൽ ഈ സെലൂൺ ക്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് ചിലപ്പോ 1000 സ്റ്റാഫ്സ് ഒക്കെ വരും. അപ്പൊ ആ അവിടെ ഇത് ചെയ്യണം. അപ്പൊ ഈ ഈ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞാൽ ഈ കുട്ടികൾ പ്രീ സി ട്രെയിനിങ് കോഴ്സ് ചെയ്യണം. 6 months കോഴ്സ് ഉണ്ട് പ്രീ സി ട്രെയിനിങ്. ആ പ്രീ സി ട്രെയിനിങ് കഴിഞ്ഞാലാണ് ഷിപ്പിൽ പോകാൻ പറ്റത്തുള്ളൂ. അത് ഈ അപ്രൂവ്ഡ് കോളേജസിലുണ്ട് പ്രീ സി ട്രെയിനിങ്. അത് മാൻഡേറ്ററി സ്റ്റാൻഡേർഡ് STCW കോഴ്സസ് എന്ന് പറയും. ഫയർ ഫൈറ്റിംഗ്, സർവൈവൽ അറ്റ് സീ, നമ്മൾ ഒരു ഫയർ ഉണ്ടായാൽ എങ്ങനെ ഫൈറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കുറെ മാൻഡേറ്ററി കോഴ്സസ് ഉണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അത് ഇവര് ഈവൻ പാസഞ്ചർ വെസൽ ഓപ്പറേറ്റേഴ്സ് ഈ കുട്ടികളെ സെലക്ട് ചെയ്താൽ തന്നെ അവർ ഈ കോഴ്സിന് വിട്ട് ആ കോഴ്സിന് ശേഷം ഷിപ്പിൽ വിടത്തും. ഹോട്ടൽ മാനേജ്മെന്റ്. ഓക്കെ സർ, അടുത്ത ക്വസ്റ്റ്യൻ, ഇവരുടെയൊക്കെ ലാംഗ്വേജ് പ്രൊഫഷൻസ് ക്ലിയർ ആയില്ല, എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് ഇവരുടെയൊക്കെ ലാംഗ്വേജ് പ്രൊഫഷൻസ്? ലാംഗ്വേജ് നമ്മളിപ്പോ ഈവൻ പാസഞ്ചർ ബസ്സിലൊക്കെ പോവാണെങ്കിൽ നോർമലി ഇംഗ്ലീഷ് ഇംഗ്ലീഷ്, പിന്നെ നമ്മള് ബോംബെ ഒക്കെ ആണെങ്കിൽ ഈവൻ ഹിന്ദി ഓൾസോ വിനോ, അതാ അത് വേണം. ഇംഗ്ലീഷ് ഫ്ലുവൻസി നന്നായിരിക്കും, പിന്നെ ഹിന്ദി. ഹിന്ദി ഓൾ കോസ്റ്റൽ ബസൽസ് അല്ലെങ്കിൽ മറ്റേ ഇപ്പോ നമ്മളെ ഇന്ത്യൻ കമ്പനി വെസൽസിലാണെങ്കിൽ മുഴുവനും മറ്റേ നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും ക്രൂ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരുമായിട്ട് നമ്മൾ സംസാരിക്കാൻ ഹിന്ദിയാണ് ഏറ്റവും എളുപ്പം. ഹിന്ദി ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ ദേ കാൻ മാനേജ്. ലോയേഴ്സിനും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈവൻ കാർഗോ നമ്മുടെ മെർച്ചന്റ് നേവി സർവേഴ്സ് സർവേ, ഈ ആക്സിഡന്റ് ക്ലെയിം, കാർഗോ ലോസ് ക്ലെയിം, അങ്ങനെ ഒരുപാട് കാറ്റഗറികളുണ്ട് ലോയേഴ്സിന്. അതിന് സ്പെഷ്യൽ ടൈപ്പ് ഇവിടെ മറൈൻ ലോയേഴ്സ് ഒന്ന് രണ്ട് പേര് എറണാകുളത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ലോയേഴ്സിന് ചോയ്സസ് ഉണ്ട്. ഇത് പിന്നെ P&I ഇൻഷുറൻസ് ക്ലെയിം, അങ്ങനെയുള്ള എല്ലാ ഈ ഇൻഷുറൻസ് ക്ലെയിം. ഇപ്പോൾ ഒരു കാർഗോ ലോസായി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റി അങ്ങനെയുള്ള ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അതും അത് സർവേഴ്സ് എല്ലാം വേക്കൻസീസ് ഉണ്ട്. പിന്നെ മറൈൻ സർവേഴ്സ്, ഹള്ള് ആൻഡ് മെഷിനറി സർവേയർ, അങ്ങനെയുള്ള വേക്കൻസീസ് ഉണ്ട്. ലോയേഴ്സിന് വേക്കൻസീസ് ഉണ്ട്. ലോയേഴ്സിന് രണ്ട് വേക്കൻസീസ്.
നമ്മുടെ കാർഗോയിലൊക്കെ എന്തെങ്കിലും ലോസ് വന്നു അതൊക്കെ സെറ്റിൽ ചെയ്യണേ ലോയേഴ്സ് വേണം. ഓക്കെ സർ. ഷിപ്പിംഗ് സെക്ടറിൽ, അതായത് ഹോളിഡേസിനെ ശരിയാണോ സർ? ഇല്ല, ഇപ്പോ നമ്മൾ അതിന്റെ ഇനീഷ്യലി ഇറ്റ് വാസ് ദേർ 6 മന്ത്സ് ആയിരുന്നു മിനിമം കോൺട്രാക്ട് പീരിയഡ്. ഇപ്പോ ഈവൻ കമ്പനീസ് ആർ കമ്മിങ് ഡൗൺ ടു 2 മന്ത്സ് ഓൾസോ, ഈവൻ 1 മന്ത് ഓഫ് 1 മന്ത് ഓൺ. ഈവൻ ഓഫ് ഷോറിലൊക്കെ ആണെങ്കിൽ 1 മന്ത് ഓഫ് 1 മന്ത് ഓൺ, ഷിപ്പിലാണെങ്കിൽ തന്നെ 4 മന്ത്സ് ഓൺ 2 മന്ത്സ് ഓഫ്. അത് നമ്മളെ ഈവൻ ചില കമ്പനികൾ ചെയ്യുന്നത് വെച്ചാൽ ഈ ഓഫ് പീരീഡിലെ സാലറി തന്നെ ഈ ആ പീരീഡിൽ തന്നെ കൗണ്ട് ചെയ്ത് നമുക്ക് തരും. ചിലര് ഈ കൺസേൺഡ് സാലറി ആ ഓഫ് പീരീഡിലും തരും. അങ്ങനെ രണ്ട്. ഇപ്പൊ 6 മന്ത്സ് ഇല്ല, ഇപ്പൊ ക്രൂവിന് മാത്രമാണ് 6 മന്ത്സ് ഉള്ളൂ. ഈവൻ ക്രൂ ആയിട്ട് ഓഫീസേഴ്സ് അല്ല, ഞാൻ പറഞ്ഞ ഓഫീസേഴ്സിന്റെ കാര്യമാണ്. ക്രൂ ആണെങ്കിൽ മിനിമം 6 മന്ത്സ് ആണ്. ഓക്കെ സർ. മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സ്ട്രീമിലുള്ള എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് എന്തൊക്കെ ചാൻസസ് ആണുള്ളത് ചോദിച്ചിട്ടുണ്ടോ? മെക്കാനിക്കൽ ഉള്ളവരാണ് ഈ മുഴുവൻ പോകുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് 1 ഇയർ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഷിപ്പില് ജോയിൻ ചെയ്യാം ആസ് എ ട്രെയിനി എഞ്ചിനീയർ. കൊച്ചിൻ ഷിപ്പ് യാർഡ് നടത്തുന്നുണ്ട് അതിനുള്ള കോഴ്സ്. പിന്നെ ബാക്കിയുള്ളവർ നടത്തുന്നുണ്ട്. ഈവൻ ഡയറക്റ്റ് ഷിപ്പിംഗ് കമ്പനികൾ തന്നെ വിളിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ എല്ലാവരും മെക്കാനിക്. ഈവൻ ഐ ഹാവ് ഡൺ മെക്കാനിക്കൽ ഉണ്ട്. ഈവൻ ഇലക്ട്രിക്കൽ ഉള്ളവർക്ക് ഇപ്പോ ഒരു ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസർ എന്ന് പറഞ്ഞ ETO ഇതുണ്ട്, അതിൻ്റെ അത് ജോയിൻ ചെയ്യാൻ വേണേ. പണ്ട് ഇലക്ട്രിക്കൽ ഓഫീസർ ആണോ, ഇപ്പൊ അത് ETO ഇലക്ട്രിക്കൽ ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസർ എന്നൊക്കെ. മറ്റേ കമ്പ്യൂട്ടറൈസേഷൻ വന്നുകൂടി, പണ്ട് ഇലക്ട്രിക്കൽ മാത്രം ഉണ്ടായിരുന്നു, ഇപ്പൊ ഫുള്ളി ഓട്ടോമാറ്റഡ് ആണ്. അപ്പൊ കമ്പ്യൂട്ടറൈസേഷൻ വന്ന് ETO എന്നാക്കിയ കോഴ്സിന്റെ മറ്റേ ഇതുള്ള പേര്. അത് ഇലക്ട്രിക്കൽ കഴിഞ്ഞവർക്ക് ETO ആയിട്ട് ജോയിൻ ചെയ്യാം. താങ്ക് യു സോ മച്ച് സർ. താങ്ക് യു സോ മച്ച് സർ. വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു. സാറിന് ഈ ഇൻഡസ്ട്രിയിലേക്ക് അല്ലെങ്കിൽ ഈ സെക്ടറിലേക്ക് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജും കൂടി പറഞ്ഞു. ഇത് മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇത് നല്ല ബ്രൈറ്റ് ഫ്യൂച്ചറിന്റെ കരിയർ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ വി ഹാവ് ടു അവര് ഇഷ്ടപ്പെട്ട് ഈ ഫീൽഡിലേക്ക് വരണം. എന്നുവെച്ചാ ഞാൻ പറഞ്ഞില്ലേ ഹാൻഡ് വർക്ക്, നമ്മളാ ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ദേ ഹാവ് ടു വർക്ക് ദെയർ ഓൺ ഹാൻഡ്സ്. ഈവൻ ക്യാപ്റ്റൻ ഓൾസോ, ചീഫ് ഓഫീസർ ഓൾസോ, ചീഫ് എഞ്ചിനീയർ ഓൾസോ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേസമയം ഈ ഷോറില് ഒരു എഞ്ചിനീയർ ആയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആളുകളെ ഡയറക്റ്റ് ചെയ്യുന്നുള്ളൂ. ഈ യു ഹാവ് ഗോ ദെയർ ആൻഡ് ഡു ദ വർക്ക് എന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. ഇതങ്ങനെയല്ല. ഇത് നമ്മൾ ആ ആറ്റിറ്റ്യൂഡോടുകൂടി വന്നു കഴിഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചറാണ്. അതിൻ്റെ അകത്ത് ഒരു സംശയം വേണ്ട. അതുകൂടാതെ ഈവൻ വൺസ് ദേ ബിക്കം ചീഫ് എഞ്ചിനീയർ ഓർ ക്യാപ്റ്റൻ, ദേ ക്യാൻ ഗോ ടു സെറ്റിൽ ഓൺ ഷോർ ഓൾസോ. അതൊരു നല്ലൊരു ഈവൻ സൂപ്രണ്ട് ആവാം. ഈ പോർട്ട് സെക്ടറിൽ എല്ലാ പോർട്ടുകളിലും വേക്കൻസീസ് ഉണ്ട്. അങ്ങനെ ഈവൻ കൊച്ചിൻ പോർട്ടിലുണ്ട്, കേരള പോർട്ടിലുണ്ട്, അങ്ങനെ എല്ലാ പോർട്ടുകളിലും. ഈവൻ മദ്രാസ് പോർട്ട്, ബോംബെ പോർട്ട്, ഇവിടെ എല്ലാം ക്യാപ്റ്റന്മാരും ചീഫ് എഞ്ചിനീയറും ആവശ്യമുണ്ട്. അപ്പൊ ഈവൻ അത് കഴിഞ്ഞാലും ഈവൻ നമുക്ക് ആ ഒരു കുറെ കഴിയുമ്പോൾ ഈവൻ യു ഡോണ്ട് വാണ്ട് മണി, ദേ ക്യാൻ കം ടു ഷോർ ആൻഡ് സെറ്റിൽ ഓവർ ദേർ. ദാറ്റ് ഇസ് നോ പ്രോബ്ലം. അപ്പൊ ഓൺലി തിങ് ഇസ് ദാറ്റ് യു ഹാവ് ടു ഡിസൈഡ് ആൻഡ് ഗോ ലൈക്ക് ദാറ്റ് യു ഹാവ് ടു വർക്ക് യുവർ ഓൺ വിത്ത് യുവർ ഓൺ ഹാൻഡ്സ്. ദാറ്റ് മീൻസ് ദ സേഫ്റ്റി ഓഫ് ദ വെസൽ ഈസ് ഡിപെൻഡ് ഓൺ യുവർ ഹാൻഡ്സ്. അതാണ് എന്റെ പ്രത്യേകത കേട്ടോ. ഓക്കെ സർ, താങ്ക് യു സോ മച്ച്. ചോദിക്കാതെ പോയി തോന്നില്ല സർ. ഏജ് ഒരു പ്രശ്നമാണ്, ഏജ് ഇഷ്യൂ ഉണ്ട്. മറ്റേ ഈ പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഒരു, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കുറച്ച് എക്സ്പീരിയൻസ് വേറെ ഏതെങ്കിലും ഫീൽഡിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിനകത്ത് കയറാൻ പറ്റും. അത് ഡിപെൻഡിങ് അപ്പോൺ ദ അയാളുടെ നേച്ചർ ഓഫ് എക്സ്പീരിയൻസ് എന്തായിരിക്കും. ഇപ്പൊ സപ്പോസ് ഈ മറൈൻ ഫീൽഡിൽ തന്നെ വേറെ ഏതെങ്കിലും ഫീൽഡ് വർക്ക്ഷോപ്പുകളിലോ അങ്ങനെയൊക്കെ ഉള്ള വർക്ക് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ വേണമെങ്കിൽ ഇടയ്ക്ക് കയറാൻ പറ്റും. അത് MBA BTech അങ്ങനെയുള്ള ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും കയറാം.
കുറച്ച് കുറേ കയറാൻ പറ്റും. അപ്പൊ അത് നോക്കണം, അത് ആ സിറ്റുവേഷൻ അനുസരിച്ച് അത് ചെയ്യാൻ പറ്റും. ഏജ് ഒരു ഫാക്ടർ തന്നെയാണ്. നോർമലി 25 ആണ് പറയുന്നത്, പിന്നെ ഡിപ്പെൻഡിങ് അപ്പോൺ ദ സിറ്റുവേഷൻ. Okay, thank you so much, sir. Okay, thank you so much, sir. Yeah. Yeah. On behalf of SAP, I really would like to thank you. Yeah. Okay. And all the participants who are viewing this, I personally thank from my side. Thank you all. Thank you all. Yeah. Thank you. Thank you so much.